അച്ഛാ, ഇതെന്താ ഓഫീസിൽ നിന്ന് ഷർട്ട് പോലും മാറാതിരിക്കുന്നു? മുഖത്തിന് ഷേപ്പ് മാറിയിരിക്കണം, എന്ത് പറ്റി? ഓ, ഇതാ ഷേപ്പ് മാറിയതല്ലേ? ഒന്നും പറയണ്ടേ. അച്ഛൻ ഇന്ന് ആഫീസ് വിട്ട് വന്നപ്പോ ഒരു ഹോട്ടലില് ചായ കുടിക്കാൻ കയറി, വണ്ടിയൊക്കെ ഒതുക്കി കയറി. അപ്പൊ നോക്കിയപ്പോ അച്ഛൻ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. നോക്കിയപ്പോ വേറൊരുത്തനും കൂടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ചായക്ക് 8 രൂപയാണ് കേട്ടാ. നോക്കി അച്ഛൻ ചായ കുടിച്ച് തീരാവായി. അപ്പം നമ്മുടെ ഒരു തർക്കം ഹോട്ടലിൽ. മറ്റേ ചായ കുടിച്ചോണ്ടിരുന്നവൻ 4 രൂപയെ കൊടുക്കുകയുള്ളൂ. എന്ത് കാര്യമെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചപ്പം എന്താണ്, പത അവന് വേണ്ട, പതയുടെ പൈസ അവൻ കൊടുക്കൂല, അവന് 4 രൂപയെ കൊടുക്കുകയുള്ളൂ. അന്യായമല്ലേ? അല്ലേ? അപ്പം അച്ഛൻ കയറി മാന്യമായിട്ട്, മിസ്റ്റർ, നിങ്ങൾ ഈ ചെയ്യുന്ന തെറ്റല്ലേ? ഇത് പത നിങ്ങൾ 8 രൂപയല്ലേ ചായ? നീ അത്ര വലിയ ഗുണണ്ടറാണെങ്കിൽ എൻ്റെ ചായയുടെ പൈസ കൂടെ കൊറാന്ന് പറഞ്ഞ് ഒറ്റ ഇടി. എന്നിട്ട് അച്ഛാവനെ ഒന്നും ചെയ്യില്ലേ? ചെയ്യാനാ? 15 മിനിറ്റ് കഴിഞ്ഞ് എൻ്റെ മുഖത്ത് വെള്ളം വന്ന് വീണപ്പോഴേ ഞാൻ എണീക്കണത്. എൻ്റെ വിഷമം അതൊന്നുമല്ല. എന്നിട്ട് ആ ഹോട്ടലുകാരൻ അവൻ്റെ ചായയുടെ പൈസ 8 രൂപ, എൻ്റെ ചായയുടെ പൈസ 8 രൂപ, 16 രൂപ അവൻ കൊടുത്തപ്പോൾ 14 രൂപ കൊടുക്കണം. സംഭവം എന്തിട്ടെന്ന് ചോദിച്ചപ്പോൾ സാറ് ഒരു വലിയ ജെന്റിൽമാൻ, ഡീസൻ്റ്, ഭയങ്കര സാറായതുകൊണ്ട് സാറിൻ്റെ മുഖത്ത് കളിച്ച മിനറൽ വാട്ടറാണ്, അതിൻ്റെ പൈസയാണ് പോലും. അതൊക്കെ പോട്ട്. വീണ വീഴ്ചയിൽ ഇനി എൻ്റെ വാച്ചിന് വല്ലതും പറ്റിയ? ഓഹോ, അപ്പൊ എനിക്ക് നിന്റെ വാച്ചിനെ ഒന്നും പറ്റിയില്ലടേ. ഓ, നിന്നൊക്കെ എനിക്ക് ഇടികൊണ്ടല്ലോ നിനക്ക് പറയാത്ത. നിന്നെ കാലം വേഗം അവന്മാരെയാണടാ. ഒന്നും ഇല്ലെങ്കിലും അവന്മാരെ എൻ്റെ ആരും അല്ലല്ല. എന്നാ വാച്ച് പിടി.